ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എരിക്കിൻ ചെടിയാണ്. ഇതിൻ്റെ ഇല, പൂവ്, കായ എല്ലാം തന്നെ നമുക്കൊരു മരുന്നായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഇല വാട്ടിയിട്ട് നമ്മൾ വേദനയുള്ള സ്ഥലങ്ങളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസങ്ങൾ വെക്കണം, 7 ദിവസം 14 ദിവസം ഇങ്ങനെയൊക്കെ വെക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻറ്റ് പെയിനൊക്കെ കുറവുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവ്, മുട്ട, ഇല എല്ലാം തന്നെ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ഇലയിൽ ഒരു പൊടി പോലെയുണ്ട്. അതിൻ്റെ ഉൾവശത്തിനെ അപേക്ഷിച്ച് പുറം വശമാണ് കൂടുതലും നമുക്ക് പൊടിയായിട്ട് കാണുന്നത്. അതിൻ്റെ പൂക്കൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ കുഞ്ഞുനാളിൽ പൂക്കളൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ കളിക്കുമായിരുന്നു. അതേപോലെ തന്നെ ഇല വാട്ടിയിട്ട് നമ്മൾ ആ മിനുസമുള്ള ഭാഗമാണ് നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ വാട്ടി വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇലയൊക്കെ അരച്ചെടുത്തിട്ട് ഇന്ദുപ്പും ചേർത്ത് ഇലയും കൂട്ടിയിട്ട് നമ്മൾ അരച്ചിട്ട് നമ്മുടെ വേദനയുള്ള കാലിലൊക്കെ ചിലർക്കൊക്കെ ഉപ്പുറ്റിയിൽ അല്ലെങ്കിൽ ജോയിൻറ്റിൻ്റെ അവിടെയൊക്കെ നീരുകൾ വരാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ അരച്ച് ചേർത്ത് ഇട്ട് കൊടുക്കും. അത് കാലത്തും വൈകിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ കാൽപാദത്തിന് ചിലർക്ക് ഒരുപാട് നേരം നടക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കാൽപാദത്തിൻ്റെ അടിയിൽ വേദന, ഉപ്പുറ്റി വേദന, മുട്ടുവേദന, ഇതിനെല്ലാം നമുക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കൊരു ഏജൊക്കെ ആയി കഴിയുമ്പോഴത്തേനും നമുക്കിതെല്ലാം ഉപയോഗപ്പെടുന്ന ഒരു മെഡിസിനാണ്. നമ്മൾ ഇംഗ്ലീഷ് മരുന്നും മറ്റും കഴിക്കുന്നതിന് ഒരു ലിമിറ്റുണ്ട് നമുക്ക്. അപ്പോൾ ആയുർവേദമൊക്കെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി ബോഡിയിലേക്ക് എഫക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് ഈ ആയുർവേദ മെഡിസിനൊക്കെ കൂടുതലുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന മെഡിസിൻസാണ്. ഇതിലൊരു പശ വരുന്നുണ്ട്. ഇല നമ്മൾ പറിക്കുമ്പോൾ അല്ലെങ്കിൽ പൂക്കൾ പൊട്ടിക്കുന്ന സമയത്ത് ഒരു പശ വരുന്നുണ്ട്. ഈ പശയെല്ലാം ഈ മെഡിസിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ മെഡിസിൻ ഉപയോഗപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഈ മെഡിസിൻ നമ്മുടെ വരണ്ട പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.